പതിറ്റാണ്ടുകളായി തുടരുന്ന കരുവഞ്ചാൽ മണാട്ടി നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമായില്ല. വിയർക്കം ബ്രിഡ്ജിനായി 1.5 കോടിയുടെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചെങ്കിലും ഇതുവരെയായി നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചില്ല. മുളപ്പാലത്തിലൂടെ ജീവൻ കയ്യിൽ പിടിച്ചാണ് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ മറുകരയിലെത്തുന്നത്. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ മുളനിരത്തിയ പാലത്തിലൂടെയാണ് മണാട്ടി പ്രദേശത്തുകാർ മറുകരയിലെത്തുന്നത്. കോൺക്രീറ്റ് പാലം എന്നത് ആ പ്രദേശവാസികളുടെ വർഷങ്ങളുടെ ആവശ്യമാണ്. ആവശ്യങ്ങൾക്കൊടുവിൽ 1.5 കോടിയുടെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭിച്ചു. നബാർഡ് ഫണ്ട് ഉപയോഗിച്ച ഇറിഗേഷൻ വകുപ്പാണ് പദ്ധതി നടപ്പാക്കേണ്ടത്. നിലവിൽ വാഹനങ്ങൾ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ചു വേണം മറുകരയിലെത്താൻ. പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ വിയർക്കം ബ്രിഡ്ജ് സ്ഥാപിക്കാനുള്ള നടപടി വേഗത്തിലാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ പ്രവൃത്തി തുടങ്ങാൻ സാധിക്കുന്നില്ല എന്നതാണ് അധികാരികൾ നൽകുന്ന വിശദീകരണം. ആ എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എന്നിട്ടും മാസങ്ങളോളം നീണ്ടുപോയി കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, ഈ ടെൻഡർ നടപടി എടുക്കുന്നതിന് മുമ്പ് ഈ മൈനർ ഇറിഗേഷൻ അതിന് വേണ്ട നടപടി ക്രമങ്ങൾ ശരിയായി പാലിച്ചിട്ടില്ലായിരുന്നു. അവിടെ വലിയൊരു ലൈൻ, ഇലക്ട്രിക്കൽ ലൈൻ കടന്നു പോകുന്നുണ്ട്. അപ്പം ആ ലൈൻ മാറ്റണം. അതുപോലെ അതിൻ്റെ പരിസര ലൈൻ മാറ്റണമെങ്കിൽ ആ പുഴയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണം. സോഷ്യൽ ഫോറസ്റ്റിൽ നിന്നാണ് മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടത്. അതിന് വേണ്ട ലെറ്ററുകളൊന്നും ഇതിനു മുമ്പ് ടെൻഡറിന് മുമ്പുള്ള അതിനുള്ള വേണ്ട നടപടികളോ ഈ ലൈൻ മാറ്റേണ്ട നടപടികളോ ഒന്നും നടത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്നും പൂർത്തീകരിക്കാതെയാണ് ഈ ടെൻഡർ ചെയ്തത്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നീണ്ടുപോകുന്നത്. അത് ജനങ്ങൾക്കിപ്പം അവിശ്വാസത്തിലേക്ക് കടന്നുപോയി. ന്യൂസ് ബ്യൂറോ പാലക്കാട്.